അടുത്ത വീഡിയോ ഒരു പുതിയ എപ്പിസോഡാണിന്ന്. ഇന്ന് കണ്ടില്ലേ ഞങ്ങൾ ഇവിടെ ഫുൾ കുട്ടികളെ കുട്ടികളൊക്കെ ഒന്ന് കാണിക്കും. ഞങ്ങള് ഫുൾ കുട്ടിപ്പട്ടാളം ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഇനി ഫുൾ ബ്ലോഗിംഗ് ഞങ്ങൾ ഫുൾ ഇവിടുത്തെ ഇവിടുത്തെ ഫുൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇത് ഞാൻ ഒരാഴ്ച ഒരു എപ്പിസോഡ് കാണിച്ചിട്ടുണ്ട്. ഈ വെള്ളക്കുഴി ഈ വെള്ളക്കുഴി ഞാൻ അന്ന് നിങ്ങളോട് ഇതിന്റെ പ്രത്യേകത ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ആക്ച്വലി ഞങ്ങൾ ഈ സ്ഥലത്തിന് പിന്നെ ഒരു കുന്നാണ്. കാരണം ഈ മലയുടെ മുകളിൽ ഫുൾ നെല്ലിമരായിരുന്നു പണ്ട്, ഇപ്പോഴും ആണ് തന്നെയാണ്, ഫുൾ നെല്ലിമരാണ്, അത് നാടൻ നെല്ലിക്കാം. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് ഭയങ്കര പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അച്ചു ഇത് നീ കുടിക്കട്ടോ. നമ്മൾ നമുക്ക് പാത്രമൊന്നും ഇല്ല, അതൊന്നും ചെമ്പിൻ്റെ എല്ലാം ഏറ്റത്. ഇപ്പൊ അച്ചുവിന്റെ ആക്ച്വലി ഇത് അത്ഭുതസിദ്ധിയുള്ള വെള്ളമാണ്. ഫിൽട്ടർ ചെയ്യാൻ ഒന്നും വേണ്ട. ഇതിന് ദാഹം മാറ്റാനുള്ള ഭയങ്കരമായ കഴിവുണ്ട്. നമുക്ക് ഇതിന്റെ ദാഹം മാറിയോ, ടേസ്റ്റ് മാറിയോ അല്ലേ? കുട്ടിയുടെ ദാഹം മാറി. വെള്ളം സൂപ്പർ ആണ്. നമ്മള് ഒരു കുപ്പി വെള്ളം കുടിച്ചാൽ നമുക്ക് ദാഹം മാറാം. ഈ വെള്ളം പക്ഷെ ഒരു കവള് കുടിച്ചാൽ തന്നെ ദാഹം മാറും. മറിയോ ഞാർക്കൊന്നും വേണം. ഇപ്പൊ മഴക്കാലായതുകൊണ്ട് തന്നെ ഫുള്ള് വെള്ളമില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ ചാടും. ഭയങ്കരമായിട്ട് വെള്ളം ചാടും. ഇനി ആർക്കാ വേണ്ട? ഇത്രയെന്താ വെച്ചാൽ ദാഹം മാറുമെങ്കിലും എന്റെ എന്തിക്കാനുള്ള ആഗ്രഹം കൂടി കൂടി വരും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. This is called herbal water. ഇത് കഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഇത് നെല്ലി നെല്ലിമരത്തിന്റെ ടേസ്റ്റ് ആണ്. നെല്ലിക്കടക്ക് അപ്പോഴും നെല്ലിക്കമരം മേലെ, അപ്പൊ അതിന്റെ നെല്ലിക്കൊക്കെ വീണ്ടും നല്ല ടേസ്റ്റ്. ഇത് ഞാൻ കള്ളൊന്നും പറയുന്നല്ല. നമ്മള് ഊട്ടിയില് പോകുമ്പോ ഊട്ടിയില് ഐസസ് കിട്ടാവുന്നതിന് എന്താ പറയാ, ഐസസ് കിട്ടാവുന്നതിന് ഐസ് ഇങ്ങനെ ഫുൾ ഐസിന്റെ അവലാഞ്ചി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ട് ഊട്ടിയിൽ. ഓക്കെ, അവലാഞ്ചിയിൽ നമ്മള് റൈഡിന് ഇങ്ങനെ പോകും. ഫോറസ്റ്റിന്റെ ജീപ്പ് എടുത്തിട്ട് ട്രക്കിങ്ങിന് പോകും. 200 rupees ആണ് ഇതിന് റേറ്റ്. അപ്പൊ അവിടെ നമുക്ക് ഇതുപോലൊരു വെള്ളം കുടിക്കാൻ കിട്ടും. ആ വെള്ളത്തിന് ഇതിന് ഒരേ ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ അടുത്തൊരു ബോണ്ടാണ്, പഞ്ചായത്ത് കുളം കണ്ടോ, വെരി ബിഗ്, വെരി നിയർ. പക്ഷേ ഞങ്ങളിപ്പോ ഇവിടെ വരാറൊന്നുമില്ല, കാരണം കൊറോണ ആയതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ കുടിക്കാനൊരു പേരാണ്. പബ്ലിക്കാണ്, പക്ഷെ എല്ലാവരും കുളിക്കാറുണ്ട് ഇവിടെ. ഇവിടെ അടുത്ത് ഇവിടെ വേറൊരു പൂണ്ടുണ്ട്, ഒരു ചെറിയ പൂണ്ട് കേട്ടോ, ഈ മതിലിന്റെ അപ്പുറത്ത്. അതില് ഫുള്ള് പിന്നെ ഞാൻ ഫുൾ ഗസ്റ്റ് പറഞ്ഞു. ദിസ് പാറു, ഹലോ, സേ ഹായ് പാറു. പാറു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയുടെ ഒരു മെമ്പർ കൂടിയാണ്. എന്തൊരു വലിയ കുളം, ചാടിയാലോ, ചാടാനുണ്ടോ, ചാടാൻ. ഇതാണ് ആഫ്രിക്കൻ പായൽ. പണ്ട് ഞങ്ങളുടെ വീട്ടിലെ കുളത്തിലൊക്കെ ഇത് നിറയെ ഉണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് സ്പ്രെഡാവും, പക്ഷെ ഇപ്പൊ ഇല്ല. കണ്ട് ഇവിടെ നിറയെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോ ദിസ് വാസ് ദ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ. ഇപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് നാളെ രാവിലെ. രാവിലെ ഞങ്ങൾക്ക് ഭയങ്കര പ്ലാൻസ് ഒക്കെ ഉണ്ട്. രാവിലെ 4 മണിക്ക് എണീറ്റ് ഞങ്ങൾ രാത്രി തന്നെ പാക്കൊക്കെ റെഡിയാക്കി, ഫുഡ് സ്നാക്സ് ഒക്കെ റെഡിയാക്കി ഞങ്ങൾ പിക്നിക്കാണ് ഇവിടെ തന്നെ ഹൈക്കിങ്. ഞങ്ങളിവിടുത്തെ മലയും പിന്നെ രാവിലെ ഇവിടെ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഒക്കെ കൊടൈക്കനാൽ പോലെ കോടയാണ്, ഫുൾ കോട. അപ്പോൾ രാവിലെ 4 മണിക്ക് എണീറ്റ്, പക്ഷെ 4 മണിക്ക് 5 മണിക്ക് എണീക്കുമ്പോൾ കോട ഉണ്ടാവില്ല കേട്ടോ. കോട 6:30 ഒക്കെ ആകുമ്പോഴാണ് വരിക. ഇപ്പോൾ 6:30 to 7 o'clock ഒരു 1/2 മണിക്കൂർ ഫുൾ കോടയായിരിക്കും. എവിടെ നിന്നാ വരുന്നതെന്ന് അറിയില്ല. നാളെ രാവിലെ സൂര്യൻ ഉദിക്കുന്ന മുന്നേ ഒരു ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പിന്നെ പിന്നെ വേറെ എന്തായിരുന്നു, ചിലപ്പോൾ ഞങ്ങൾ ചെക്കുന്ന പോലെ കയറാനും പോകാൻ ചാൻസ്. ഇതാണ് നമ്മുടെ കുളത്തുനിന്നുള്ള വഴി. സ്കൂട്ടർ എടുത്തിട്ട് വീട്ടിലേക്ക്. സി, നമ്മുടെ സ്കൂട്ടർ ഇവിടെയാ, വാ വാ വാ. എനിക്ക് നല്ല കിതപ്പുണ്ട്.
എനിക്ക് ഹീമോഗ്ലോബിൻ കുറവാണ് ബ്ലഡില് കുറേ ടെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് മരിച്ചു പോവാണെങ്കിൽ എന്റെ വീഡിയോ നിങ്ങൾ കുറേ കാണണം കേട്ടോ കേറിക്കോ